ആ എന്ത് തീരുമാനിച്ച്? കളിക്കാട്ടെ കുളി കഴിഞ്ഞ? നമ്മളെ വിളി കഴിഞ്ഞ്. നിങ്ങളെന്ത് തീരുമാനിച്ച്? എന്ത്? അത് ശരി. എടാ പവിത്ര നമ്മളെ വെല്ലിമ്മന്റെ കാതിലെ അലിക്കത്ത് ഇപ്പം ബുഗും എന്ന് വിചാരിച്ചിട്ട് തോട്ടിങ്ങ അതിർമാന് വരിക്കോലി ചന്ത വരെ പോയ കളിഞ്ഞ് നടക്കൂല മോനെ. ഒന്നൊക്കിരി വാടകയില്ല. അതിൽ പെട്ടിട്ടോ അറിയിച്ചോ? എടോ, മനുഷ്യരായ കുറച്ച് നാണോ മാനോ വേണം. നമുക്ക് മുറി സംസാരിക്കാം. അവിടെ പോയതോ? ആദ്യ കാര്യം പറയും. അയലത്തുകാരൊക്കെ കേട്ടോണ്ടിരിക്കുന്നു. അവർക്ക് തോന്നുന്നു തോന്നിട്ടോ നമ്മളെ ചെലവിന് വാടക തരാതെ ഓസി കഴിയുന്നത് 10 ആളറിയട്ടെ. ഞാനിവിടെ നിന്ന് പോയാൽ പിന്നെ വാടക കാര്യം ഇതുവരെയുള്ള വാടക തന്നില്ലെങ്കിൽ കുഴപ്പമില്ല. താനൊന്നും ഇവിടെ ഇറങ്ങി തന്നാ മതി. ഓഹോ, അങ്ങനെ ഇറക്കണമെന്ന് കാണുമല്ലോ. എന്താ ഞാൻ ഇറങ്ങൂല? താനല്ല തന്റെ വല്യാപ്പ വിചാരിച്ചാൽ ഞാൻ ഇറങ്ങൂല. എടാ വാടക വയ്ക്കുമ്പോ വല്യാപ്പ എന്റെ ഇവിടെ പുറത്തുനിന്ന് പറഞ്ഞാൽ എന്താണ് പുരിയാണോ പവിത്ര? ഇന്ന് 2 കിലോ അറിയാം. വാടക വയ്ക്കുമ്പോ വല്യാപ്പനെ പറയാം അടിച്ച് 3 പൊട്ടിച്ചാണെന്ന് അറിയിച്ച മോൻ. ഞാൻ പാവാന്ന് വിചാരിച്ചിട്ടാണ്.